ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 8ാം ദിവസത്തിലേക്ക് നമ്മൾ വരികയാണ്. 18 ദിവസത്തെ ഭഗവത്ഗീത അധ്യയനാണ് അല്ലെ. ഇതിലെ 8ാമത്തെ ദിവസത്തേക്ക് കടന്നു. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പരമപദപ്രാപ്തി. എന്താ പരമപദം എന്ന് വെച്ചാ ഭഗവാന്റെ അടുത്തേക്ക് എത്തണം നമുക്ക് അല്ലെ. അതിനാ നമ്മൾ വന്നിരിക്കണത്. നമുക്ക് മനുഷ്യ ശരീരം കിട്ടിയിരിക്കണത് തന്നെ അതിനാ. അതുകൊണ്ട് ആ പരമപദത്തിലേക്ക് നമുക്ക് എങ്ങനെ എത്താം എന്നാണ്. ആ പരമപദപ്രാപ്തി നമുക്ക് എപ്പോഴാ ഉണ്ടാവുക, അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ കണ്ടു എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുക. ഭഗവാനിൽ തന്നെ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യണം അല്ലേ. ഭഗവാന്റെ ആ ടോപ്പ് മോസ്റ്റ് പൊസിഷൻ, ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം, അത് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം എന്നെല്ലാം പറഞ്ഞു. ഒരു ചോദ്യം, എല്ലാവർക്കും ഈ ഇവിടെ ജനിച്ചു കഴിഞ്ഞാല് ഓരോ ആൾക്കാർക്കും ഒരു എക്സാം അഭിമുഖീകരിക്കേണ്ടതുണ്ട്. എന്താണ് ആ പരീക്ഷയുടെ പേര് അറിയാമോ? മൃത്യു. അതാ ആ പരീക്ഷയുടെ പേര്. അതിന്ന് ആർക്കും ഒഴിവാവാൻ പറ്റില്ല അല്ലെ. അപ്പൊ ഈ ജീവന് മരണമില്ല, ആത്മാവിന് മരണമില്ല, നാശമില്ല എന്ന് നമ്മൾ പഠിച്ചു. ഈ മൃത്യു എന്ന് പറയണത് ഈ ആത്മാവിന്റെ ടെമ്പററി ഹാൾട്ടാണ് അല്ലെ. വീണ്ടും വേറൊരു ശരീരം കിട്ടുന്നുണ്ട്. ഇപ്പോ ജന്മ, മൃത്യു, ജര, വ്യാധി ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റില്ല. മൃത്യുവും അതുപോലെ അനിവാര്യമായ ഒന്നാണ്. അപ്പോ നമ്മൾ എങ്ങനെ ആ മൃത്യുവിനെ, ഈ മരണം പോലും ഓസ്പീഷ്യസ് ആക്കാൻ നമുക്ക് സാധിക്കണം. അതാ ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നത്. മരണം ആരും ഭയപ്പെടേണ്ടതല്ല അല്ലെ. ഒരു കൃഷ്ണഭക്തൻ മരണത്തെ ഒരിക്കലും ഭയപ്പെടില്ല. മരണത്തിനെ മംഗളകരമാക്കാൻ നമുക്ക് സാധിക്കണം. അതിനാ നമ്മൾ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത്. അതിന്റെ വിദ്യകളൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അചഞ്ചല ഭക്തിയോടെ ജീവിതകാലം മുഴുവനും സാധന ചെയ്തിട്ട്
ഒരാൾ വിശേഷിച്ച് മരണവേളയിലെ കൃഷ്ണനെ സ്മരിക്കുക വഴി ഭൗതിക ലോകങ്ങൾക്കപ്പുറമുള്ള ഭഗവാന്റെ പരമധാമത്തിലെത്തും എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, ഇവിടെ വിവരിക്കുന്നുണ്ട്. അപ്പോ ആ പരമപദപ്രാപ്തി അതാ നമുക്ക് വേണ്ടത്. അപ്പൊ പിന്നെ നമുക്ക് മരണം മംഗളകരല്ലേ? ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ് നടത്താൻ പോകുന്നത്, അതിൽ നമ്മൾ സന്തോഷിക്കണം അല്ലേ? അപ്പോ അതാണ് ഇവിടെ ഈ അധ്യായം ശ്രേഷ്ഠമായ ഒരു അധ്യായമാണ്. അർജുനന്റെ ചോദ്യത്തോടെയാണ് ഈ അധ്യായവും തുടങ്ങുന്നത്. അർജുനൻ ഒരു ചോദ്യ പരമ്പര തന്നെയാ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. ഭഗവതേ വാസു. ഒന്നാമത്തെ ശ്ലോകാണ്. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ചോദ്യ പരമ്പരയാണ്. 8 ചോദ്യങ്ങളാ ചോദിക്കുന്നത്. ഈ ശ്ലോകത്തില് എത്രയാ? 5 ചോദ്യം ചോദിച്ചിട്ടുണ്ട് അല്ലേ? ബ്രഹ്മം എന്താണ്? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? കാമ്യകർമ്മങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ? അതാണ് ഫലോദിഷ്ട കർമ്മം എന്ന് പറയുന്നത്. പിന്നെയോ ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ അത് എന്താണ്? അങ്ങനെയുള്ള ചോദ്യങ്ങള് ഈ ശ്ലോകത്തിൽ ചോദിച്ചേക്കുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകം. ആധിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. മധുസൂദന, മധു എന്നുള്ള അസുരനെ വധിച്ചപ്പോഴാ ഭഗവാന് മധുസൂദനൻ എന്ന് പേര്. ആരാണ് യജ്ഞദേവത? ചോദ്യം. യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? യജ്ഞദേവത ഭഗവാനാണ് അല്ലെ? അപ്പൊ ആ ഭഗവാൻ എങ്ങനെയാ കുടികൊള്ളുന്നത് ഓരോ ശരീരങ്ങളിലും? പിന്നെ ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇപ്പൊ എല്ലാ നേരവും ഭക്തി ചെയ്യുന്ന ഒരു നല്ലൊരു ഭക്തന് മരണവേളയില് അങ്ങയെ എങ്ങനെയാണ് അറിയാൻ സാധിക്കണത്? ഇതൊക്കെയാണ് അർജുനന്റെ ചോദ്യങ്ങള്. കുറെ ചോദ്യം ഒന്നിച്ചങ്ങ് ചോദിച്ചു അല്ലേ? അപ്പോ ഭഗവാൻ അതിന് ഉത്തരം പറഞ്ഞു തുടങ്ങാണ്. മൂന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യത്തെ ഭൂതഭവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. എന്താ ബ്രഹ്മം? ബ്രഹ്മം എന്ന് പറഞ്ഞ ആത്മാവാണ്. അതിന്റെ സ്വഭാവം നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചു. ഒന്നിനും ശസ്ത്രങ്ങൾ കൊണ്ട് മുറിക്കാനോ തീ കൊണ്ട് കത്തിക്കാനോ ഒന്നും സാധ്യമല്ല ആത്മാവിനെ. അവിനാശിയാണ്. പിന്നെയോ അതീന്ദ്രിയനാണ്. അതീന്ദ്രിയൻ എന്ന് പറഞ്ഞാൽ ട്രാൻസെൻഡന്റൽ അല്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ഭഗവത് അംശം തന്നെയാണ്. ഭഗവാൻ പരമാത്മാവാണ്, നമ്മൾ ജീവാത്മാവാണ്. അപ്പൊ ഭഗവത് അംശമായിട്ടുള്ള നമ്മൾ അതീന്ദ്രിയമാണ് അല്ലേ? അപ്പോ അങ്ങനെ ആത്മാവ് അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവ് അതാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. എന്താണ് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറയണത്? നമ്മളുടെയൊക്കെ ജീവസത്തകളുടെയൊക്കെ മൂലസ്വരൂപം നമ്മൾ പഠിച്ചു. എന്താ നമ്മുടെയൊക്കെ മൂലസ്വരൂപം? നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ് അല്ലേ? ഭഗവത് സേവനം അതാ നമ്മുടെ ഡ്യൂട്ടി. അപ്പോ നമ്മളുടെ ശാശ്വത പ്രകൃതി അതിനെ പറയുന്നതാണ് അധ്യാത്മം എന്ന്. നമ്മളുടെ മൂലപ്രകൃതി ഉണ്ടല്ലോ, നമ്മളുടെ മൂലസ്വരൂപം. നമ്മള് ഭഗവാന്റെ ആശ്രിതരാണ്, ഭഗവാന്റെ നിത്യദാസരാണ് എന്നറിയണം. പിന്നെ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ, ഫലോദിഷ്ട കർമ്മങ്ങൾ എന്നും പറയും. കാമ്യകർമ്മങ്ങൾ അല്ലെ? ഫലോദിഷ്ട കർമ്മങ്ങൾ. അപ്പോ ഈ എല്ലാ ജീവാത്മാക്കളുടെയും ഈ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് പല പ്രവൃത്തികളും ചെയ്യണം അല്ലെ? ചുമ്മാ ഇങ്ങനെ കിടക്കാൻ പറ്റില്ല അല്ലെ? എല്ലാവർക്കും പല പ്രവർത്തനങ്ങളും ചെയ്തിട്ടാ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങളും അതിലുണ്ടാവും. അപ്പൊ അതൊക്കെയും നമ്മൾ ചെയ്യണത് എന്തിനാ? ഭൗതിക ആ ശരീരം നമുക്ക് കിട്ടിയിട്ടുണ്ട്, ആ ശരീരത്തിന് വികാസത്തിന് വേണ്ടുന്ന ആ പ്രവർത്തനങ്ങൾ, അതാണ് ഫലോദിഷ്ട കർമ്മങ്ങൾ, കാമ്യകർമ്മങ്ങൾ എന്നും പറയും അതിനെ. ഇപ്പോ ബ്രഹ്മ അക്ഷരമാണ്, നാശമില്ലാത്ത ജീവാത്മാവ്.
അത് പരമമായ നിരപേക്ഷ തത്വം, അതാണ് ബ്രഹ്മം. പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു എന്നും ഭാഗവതത്തില് പറയുന്നുണ്ട്. ഇതിനു പുറമെ ജീവൻ എന്ന വ്യക്തിഗത ആത്മാവും ബ്രഹ്മം എന്ന് വിളിക്കും. ജീവനും ബ്രഹ്മം എന്നാണ്, ഭഗവാനും ബ്രഹ്മം എന്നാണ്. ഈ ചില സ്ഥലങ്ങളിൽ പ്രകൃതിയെയും ബ്രഹ്മം എന്ന് പറയുന്നുണ്ട്. അപ്പൊ വൈദിക നിഘണ്ടു അനുസരിച്ച് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം ആത്മാവ് എന്ന പേര് അനുയോജ്യമാണ് എന്നാ പറയാം. അർജുനന് ഇവിടെ പുരുഷോത്തമ എന്ന് ഭഗവാനെ വിളിച്ചു. അപ്പൊ തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പരമാധികാരിയാണ് ഭഗവാൻ, അതാ ഇവിടെ വ്യഞ്ജിപ്പിച്ചത്. പിന്നെ പ്രയാണകാലേ എന്ന പദം, അത് വളരെ പ്രധാനാണ്. ജീവിതത്തില് ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് എപ്പോഴാ? മരണവേളയിലാ. അപ്പോ അതുകൊണ്ടാ ആ പ്രയാണകാലേ എന്ന് പറഞ്ഞത്. അപ്പൊ മരണസമയത്ത് മാത്രം ഭഗവാനെ സ്മരിച്ചാ മതിയോ? അപ്പൊ മാത്രം ഭക്തി ചെയ്താൽ മതിയോ? അത് സാധിക്കില്ല, അല്ലെ? ജീവിതകാലത്ത് മുഴുവനും നമ്മള് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ മാത്രാണ് നമുക്ക് അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ ഉണ്ടാവുള്ളൂ, അല്ലേ? ഒരു കഥയുണ്ട്. കുലശേഖര മഹാരാജാവ് ഉണ്ടായിരുന്നു, പരമഭക്തനായിരുന്നു. അദ്ദേഹം എന്താണ് അറിയോ പ്രാർത്ഥിക്കുക? ഹേ ഭഗവാൻ, എനിക്ക് ഇപ്പോൾ പൂർണ്ണ ആരോഗ്യമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഉടനെ മരിക്കണം, അതാ പ്രാർത്ഥിക്കണേ. അങ്ങനെ ഞാൻ ഇപ്പൊ തന്നെ മരിക്കുന്നതാ ഉത്തമം. എന്നാലേ എന്തുണ്ടാവും? എന്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയായിട്ടുള്ള ഹംസം അത് താമരപ്പൂക്കളിൽ രമിക്കാനാ അതിന് താല്പര്യം ഉണ്ടാവുക. അപ്പൊ ഭഗവാന്റെ പാദമാകുന്ന പൂക്കളില് അതിനെന്താ ഇപ്പൊ ആരോഗ്യമുള്ളപ്പോ തന്നെ ഇങ്ങനെ മരിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ കാര്യം? സ്വാസ്ഥ്യവും ആരോഗ്യവും ഒക്കെ ഇല്ലാണ്ടായിട്ടുണ്ടെങ്കില് ഭഗവാനെ സ്മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, അല്ലെ? ഓരോ വ്യാധികള്, വേദനകളൊക്കെ ഉണ്ടാവും മരണവേളയില്. ആ സമയം ഭഗവാനെ സ്മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, അതാ കുലശേഖര മഹാരാജാവിന്റെ ഭയം. അപ്പോഴ അദ്ദേഹം പറയാണ്, ഇപ്പോഴെന്നെ പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കണ വേളയിൽ തന്നെ ഞാൻ മരിച്ചോട്ടെ, അപ്പോഴെനിക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം ത്യജിക്കാൻ സാധിക്കുമല്ലോ എന്ന്. അപ്പൊ മരണസമയം എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനാണ്. നമ്മളിപ്പോ വീടിനെ കുറിച്ച് ചിന്തിച്ചിട്ടാ മരിക്കണേ വിചാരിക്കുക, അപ്പോൾ ആ വീട്ടിൽ തന്നെ വീണ്ടും വരേണ്ടതായിട്ട് വരും നമുക്ക്. മനുഷ്യനായി തന്നെ ആവണമെന്നില്ല, പട്ടിയോ പാറ്റയോ എന്തെങ്കിലും ആയിട്ട് ചിലപ്പോ നമ്മൾ ആ വീട്ടിൽ തന്നെ ജനിക്കും. അപ്പോ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാൻ നമ്മൾ ശീലിക്കണം. ജീവിതകാലം മുഴുവനുള്ള പരിശീലനം കൊണ്ട് മാത്രമേ മരണവേളയിലും ഭഗവത് സ്മരണ ഉണ്ടാവുള്ളൂ. പുരാണങ്ങള് എന്താ പറയണേ അറിയോ? ഈ ഭഗവാൻ എന്നുള്ളത് പുതിയൊരാളല്ല, നമുക്ക് ആദ്യമേ അറിയാം. നമ്മള് ഇപ്പോഴീ മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്ന നമ്മളുണ്ടല്ലോ, എത്രയോ കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ട് ഈ ശരീരത്തിൽ കിട്ടി വന്നിട്ടുള്ളവരാ. പക്ഷെ നമ്മൾ ഇടയ്ക്ക് വെച്ച് മറന്നുപോയി ആ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ആ ബന്ധം ഉണ്ടല്ലോ, ശാശ്വത ബന്ധം, അത് നമ്മൾ വിസ്മരിച്ചു. അത് നമുക്ക് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോ അങ്ങനെ മറന്നു പോയത് കൊണ്ടാ നമുക്ക് ഇവിടെ ഈ ഭൗതിക ലോകത്ത് തന്നെ ഇങ്ങനെ തുടരേണ്ടി വരുന്നത്. അപ്പൊ നമുക്ക് ആ ഓർമ്മയൊക്കെ പുതുക്കണം. എങ്ങനെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം പരിശീലിച്ചുകൊണ്ട്, ചെവിയും നാവും മനസ്സും മൂന്നും എൻഗേജ്ഡ് ആവും മന്ത്രജപം കൊണ്ട്, അല്ലേ? അപ്പോ അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ ഭഗവാൻ പറഞ്ഞു. അതൊരു ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. അതുകൊണ്ട് എളുപ്പ വഴിയും ഭഗവാൻ പറഞ്ഞു തന്നു, ഭക്തിയോഗം. അപ്പോ തുടരെ മന്ത്രജപം ചെയ്യുക, അതാ എളുപ്പമാർഗം. ഭഗവാനെ എപ്പോഴും ഓർക്കാൻ സാധിക്കും. ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വ്യക്തിത്വം ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഭൗതികതയില് ഓബ്ജക്റ്റും പേരും ഒക്കെ വെവ്വേറെ ആയിരിക്കാം, വ്യത്യസ്തമായിരിക്കാം. വെള്ളം എന്ന് പറയുന്നത് വേറെ, വെള്ളം വേറെയാണ്, അല്ലേ? വെള്ളം എന്ന് പറഞ്ഞാൽ ദാഹം മാറില്ല. എന്നാ കൃഷ്ണ എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ നാവില് വിളയാടാണ്. ഭഗവാൻ ആധ്യാത്മികമാണ്, അല്ലേ? 14 ലോകങ്ങൾ ഉണ്ട് നമ്മൾക്ക് അറിയാം. എവിടെയും ദുഃഖമുണ്ട്, ജനിമൃതികളും ഉണ്ട്. ഭഗവത് ധാമത്തിലെത്തിയാലോ പിന്നെ പുനർജന്മമില്ല. അതെന്താ പറയണേ? 4ാമത്തെ ശ്ലോകം. ആധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാധിദൈവതം ആധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വരാ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം.
അതായത് പ്രത്യക്ഷ പ്രപഞ്ചമാണ് അധിഭൂതം എന്ന് പറയുന്നത്. ആ പ്രപഞ്ചം എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, ഒരേപോലെയല്ല അല്ലേ? അപ്പോ അതാണ് പ്രത്യക്ഷം, അതാണ് അധിഭൂതം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവം. അധിദൈവം ചോദ്യം ചോദിച്ചു അല്ലെ അർജുനൻ, അതിന്റെ ഉത്തരാണ് പറയണത്. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവം. പിന്നെയോ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ കൃഷ്ണൻ അധിയജ്ഞൻ എന്ന് പറയപ്പെടുന്നു. എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നു? ഹരേ കൃഷ്ണ. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാല് അക്ഷരമായത്, ക്ഷരം എന്ന് പറഞ്ഞാല് നശിക്കുന്നത്, അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്, ഒരിക്കലും നശിക്കാത്തതാണ് ബ്രഹ്മം, ആത്മാവ്. അധ്യാത്മം എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന്റെ സ്വഭാവമാണ്, അതീന്ദ്രിയമാണ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവത് അംശമാണ്, അതീന്ദ്രിയമാണ്. പിന്നെ കർമ്മം എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരത്തിന് വേണ്ടുന്ന വികാസത്തിന് വേണ്ടുന്ന പ്രവൃത്തി, അതാണ് കർമ്മം. അധിഭൂതം എന്ന് പറഞ്ഞാലോ ഈ മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചം, അതായത് ഈ ഭൗതിക പ്രകൃതി, അതാണ് അധിഭൂതം. അധിദൈവം എന്ന് പറഞ്ഞാലോ വിശ്വം മുഴുവൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന വിശ്വാത്മകമായിട്ടുള്ള ആ സൂര്യൻ, ചന്ദ്രൻ, ദേവന്മാരെ ഒക്കെ ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ വിശ്വരൂപം അധിദൈവം. അധിയജ്ഞം എന്ന് പറഞ്ഞാലോ പരമാത്മരൂപേണ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ഭഗവാൻ. നിങ്ങളുടെ ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം മനസ്സിലായോ? കൃഷ്ണ. ഇനി അഞ്ചാമത്തെ ശ്ലോകം. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്തി അത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. എന്താ പറയണേ? ഭഗവാൻ വീണ്ടും പറഞ്ഞു തരാണ്, മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ശരീരം ത്യജിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭാവത്തെ പ്രാപിക്കും ഉടൻ. അതിന് സംശയമില്ല, ഷുവറാണ്, ഡെഫിനറ്റ്ലി എന്നാ പറയണേ. ഇവിടുത്തെ പിക്ചർ നോക്കൂ, ഇത് ഭീഷ്മ പിതാമഹനാണ് അല്ലെ, ശരശയ്യയിൽ കിടക്കുകയാണ്. ഇപ്പോഴ് അന്ത്യകാലം, മരണസമയം അടുത്തു, സ്വച്ഛന്ത മൃത്യുവാണ്. അദ്ദേഹത്തിന് എപ്പോഴും ആവശ്യമുണ്ടോ അപ്പോഴും മരിക്കാം, അദ്ദേഹം ആഗ്രഹിക്കുന്ന വേളയിൽ മരിക്കാൻ പറ്റും, അങ്ങനെ വരണ്ട്. അപ്പോഴ് അദ്ദേഹം ഇങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞു, കുറച്ചു ദിവസമായി, അദ്ദേഹം ഉത്തരായണം കാത്തു കിടന്നു. അങ്ങനെ ശ്രീകൃഷ്ണൻ മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്നു. കണ്ടുകൊണ്ടാണ് അദ്ദേഹം, ഭഗവാനെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ശരീരം ത്യജിക്കുന്നത്. അപ്പൊ എന്തുണ്ടാവും? ഭഗവാന്റെ ഭാവത്തെ തന്നെ ഉടൻ പ്രാപിക്കും അല്ലേ, മഹാത്മാവാണ് അല്ലേ ഭീഷ്മ പിതാമഹൻ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണമെന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. മരണകാലത്ത് നമ്മൾക്ക് ഭഗവാനെ സ്മരിക്കുക, ആ സ്മരണ എന്നുള്ള വാക്ക് തന്നെ വളരെ സുപ്രധാനാണ് എന്ന. അപ്പോ ഭഗവാനെ ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ദേഹത്യാഗം ചെയ്യാൻ സാധിക്കുന്നവരെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവര് ഭഗവാനെ പോലെ തന്നെ അവരും പരിപാവനമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് എന്ന്. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. നമ്മളിപ്പോ ഈ മന്ത്രജപമൊക്കെ ചെയ്തിട്ട് നമ്മളുടെ ഓരോ സിരകളും പരിശുദ്ധമായിരിക്കുക അല്ലെ, മനോമാലിന്യങ്ങളൊക്കെ നീങ്ങി അവിടെ ഭഗവാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ. അപ്പോ അങ്ങനെ ഇല്ലാത്തവര്, കൃഷ്ണാവബോധം പുലർത്തി പോരാത്തവർക്ക് പവിത്രത ഉണ്ടാവില്ല, അവർക്ക് കൃഷ്ണസ്മരണ സാധ്യവുമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ആവുന്നത്ര നമ്മൾ ജപിക്കാൻ ശ്രമിക്കണം. ഇപ്പൊ കോൺസ്റ്റന്റ്ലി ചാൻഡ് ഹരേ കൃഷ്ണ. അതേ ഉള്ളൂ ഇതിനൊരു വഴി. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞതാ. തരോരിവ സഹിഷ്ണുന പറഞ്ഞാല് ഒരു വൃക്ഷത്തിന്റെ അത്രയ്ക്ക് നമുക്ക് സഹിക്കാൻ പറ്റണം. ഒരു വൃക്ഷം മഴയാണോ വെയിലാണോ എന്തായാലും സഹിക്കും. എന്നിട്ടോ നല്ല നല്ല സ്വാദിഷ്ടമായ ഫലങ്ങള് എല്ലാവർക്കും പ്രദാനം ചെയ്യും അല്ലെ. അതാ ഒരു വൃക്ഷത്തിന്റെ ക്വാളിറ്റി. അതുപോലെ നമ്മൾ ആവണം എന്ന. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പോ എപ്പോഴും എന്താ നമ്മൾ ചെയ്യേണ്ടേ? നാമജപം ചെയ്യണം അല്ലെ. നാമജപം ആദ്യമായിട്ടൊക്കെ ചെയ്യാൻ നമ്മൾ തുടങ്ങുമ്പോ വീട്ടിലുള്ളവരും പലരും ഓരോ ബുദ്ധിമുട്ടുകൾ തരും നമുക്ക് അല്ലെ. അതൊക്കെ തരണം ചെയ്യണം നമ്മള്. എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കണം അല്ലെ. ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവനം ചെയ്യണം, നാമജപം ചെയ്യണം. അങ്ങനെ ചെയ്താലാണ് നമ്മളെ നമ്മൾ തന്നെ വേണം ഉയർത്താൻ. വേറൊരാളല്ല നമ്മളെ ഉയർത്തുന്നത്. അപ്പൊ നമ്മള് ആരൊക്കെ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും നമ്മള് മന്ത്രജപം ഭഗവത് സേവനം ഒക്കെ തുടരുക തന്നെ വേണം. അപ്പോഴാണ് ജീവിത അന്ത്യത്തില് ഈ ഭഗവാനെ സ്മരിച്ച് ദേഹം ത്യജിക്കുക, ഭഗവത് പ്രാപ്തി ഉണ്ടാവുക ഒക്കെ നമുക്ക് ചെയ്യുള്ളൂ. ഇവിടെ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവാണ് കാണിച്ചിട്ടുള്ളത്. 6ാമത്തെ ശ്ലോകം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിത. കളേവരം ശരീരാണ്. അപ്പൊ എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പോ മരണവേളയിൽ എന്ത് ചിന്തിച്ച് മരിച്ചോ അതായി ആ ഭാവത്തിലേക്ക് എത്തും എന്നാ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു അല്ലേ, ഭരത ചക്രവർത്തിയുടെ കഥ. മാനിനെ ചിന്തിച്ച് മരണവേളയില് അല്ലേ, അങ്ങനെ പിന്നത്തെ ജന്മം മാനായി മാറി. അപ്പോ ആ കഥ ഇവിടെയുണ്ട്. ഭരത മുനിയായില്ലേ, രാജൊക്കെ ഉപേക്ഷിച്ചിട്ട് വന്നു, കാട്ടിൽ വന്നു. അങ്ങനെ ഒരു അമ്മ മാൻ ഇങ്ങനെ ഭീതിയോടെ സിംഹത്തെ പേടിച്ച് ഇങ്ങനെ ചാടിയപ്പോൾ അമ്മ മരിച്ചുപോയി. ആ കുഞ്ഞ് ഉണ്ടായി. ആ കുഞ്ഞിനെ രക്ഷിക്കാൻ ആരുമില്ല. ഭരത മുനി അദ്ദേഹം എല്ലാ ജപധ്യാനങ്ങളും ഒക്കെ ചെയ്ത് നടക്കണ ആളായിരുന്നു. പക്ഷേ ഈ മാനിനെ കൊണ്ടുവന്നപ്പോ പിന്നെ ജപം തർപ്പണം എല്ലാം മുടങ്ങുക. ധ്യാനിച്ചിരിക്കാനൊന്നും പറ്റില്ല. ഈ മാൻകുട്ടി അവിടെ ഇവിടെ ഓടുമ്പോൾ അതിന്റെ സേഫ്റ്റി നോക്കി നടക്കലായി, പിന്നെ അതിനെ ശുശ്രൂഷിക്കലായി. അങ്ങനെ എപ്പോഴും മാനിന്റെ ചിന്തകൾ മാത്രമായി. അങ്ങനെ ഒരു നാള് അദ്ദേഹം മാനിനെ ഓർത്തോർത്ത് അദ്ദേഹം മരിക്കുന്നു. അപ്പോഴ് മരണവേളയിൽ എന്ത് സ്മരിച്ചോ അതായി മാറും. അങ്ങനെ അദ്ദേഹം പിന്നെ ജന്മമെടുത്തത് മാനായിട്ടാണ്, മാനിന്റെ ശരീരത്തിലാണ് വന്നത്. പക്ഷെ ഭഗവത് കരുണയാലെ കുറെ ഭക്തി ചെയ്ത രാജാവായിരുന്നു അല്ലെ. അപ്പോഴ് ആ ഭഗവത് സ്മരണ ഉണ്ടാവുകയാണ്. ഭക്തിമാൻ ആയി, മാനായാലും കുഴപ്പമില്ല. അങ്ങനെ പുലഹാശ്രമത്തിലേക്ക് തന്നെ എത്തുകയാണ്. പണ്ടുണ്ടായിരുന്ന ആശ്രമത്തിലേക്ക് തന്നെ ആ മാൻ എത്തി. ആരോടും ഒന്നും ശല്യത്തിനൊന്നും പോകില്ല. പച്ച ഇലകളൊന്നും ഭക്ഷിക്കില്ല. ഒരു മുനിയുടെ പോലെ പഴുത്ത ഇലകൾ മാത്രം ഭക്ഷിച്ച് അങ്ങനെ ഭഗവത് സ്മരണയോടെ തന്നെ ആ ജന്മം കഴിച്ചു കൂട്ടി. അടുത്ത ജന്മം ജഡഭരതനായിട്ട് ജനിക്കേണ്ടി വന്നു. അങ്ങനെ ആ ജന്മത്തില് ഭഗവത് പ്രാപ്തി ലഭിച്ചു. അതാ കഥ. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവരോ
ഈ അവസ്ഥയിൽ എത്തില്ല, അല്ലെ? അതീന്ദ്രിയമായിട്ടുള്ള ഭഗവത് പദം പോകില്ല മറ്റുള്ള സ്മരണ കൊണ്ട്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് മരിച്ചാൽ മാത്രമാണ് നമുക്ക് ഭഗവത് പദം പോകാൻ പറ്റുള്ളൂ. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണയുദിക്കും. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ? സാത്വിക ഭാവത്തോടെ 3 ഗുണങ്ങള് നമ്മളെ ഗുണങ്ങളുടെ അധീനതയിലാ നമ്മള്. അപ്പൊ തമോ ഗുണമുള്ളവര് രജോ ഗുണത്തിലേക്ക് മാറണം, രജോ ഗുണത്തിലുള്ളവര് സാത്വ ഗുണത്തിലേക്ക് വരണം, അല്ലെ? മുകളിലേക്കും ഉയർന്നു വരണം നമ്മള്. അങ്ങനെ സാത്വിക ഭാവത്തിലെത്തിയ അങ്ങനെ ജീവിക്കുമ്പോൾ കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉണ്ടാവും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരും. സാത്വിക ഭാവം ഉണ്ടെങ്കിൽ ഭഗവാനെ സ്മരിക്കാനും ഭക്തി ചെയ്യാനും ഒക്കെ സാധിക്കും. അല്ലാത്തവർക്ക് ഈ വിഷയ ആസക്തികൾ വന്നു നിറയും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. എപ്പോഴും ഭഗവത് സേവന നിരതരായിട്ടുള്ള, അതായത് ഒരു പരിശുദ്ധ ഭക്തന് അങ്ങനെ ദേഹം ത്യജിക്കുമ്പോഴ് അദ്ദേഹത്തിന് പിന്നീട് ഒരു ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. ഭഗവത് പ്രാപ്തി ഉണ്ടായില്ല എങ്കിൽ തന്നെ അത് ദേവന്മാരൊക്കെ അങ്ങനെയാ, പരിശുദ്ധ ഭക്തരാണത്രേ പിന്നീട് ദേവന്മാരായിട്ട് വരുന്നത്. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നമ്മള് ഇപ്പൊ തന്നെ നമ്മള് നാമജപം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം, അല്ലെ? അത് അപ്പോഴാ നമുക്ക് അവസാനം എത്ര ശരീരത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് ആ നാമം ഇങ്ങനെ ജപിക്കാൻ പറ്റും. 7ാമത്തെ ശ്ലോകം. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. മരണത്തിന്റെ നിർണായക നിമിഷങ്ങള് പറഞ്ഞു തന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവര് അതീന്ദ്രിയ ഭഗവത് പദം പോകും എന്ന് പറഞ്ഞു. മറ്റേതെങ്കിലും സ്മരണയോടെ മരിക്കുന്നവരോ ഭഗവാനിൽ എത്തില്ല. ഒരാൾ ജീവിതകാലം മുഴുവനും സംഭരിച്ചു പോന്ന വിചാരങ്ങളാണ് മരണ നിമിഷങ്ങളിലെ ആ സ്മരണയ്ക്ക് കളമൊരുക്കുക. ആ നിലയ്ക്ക് ഈ ജന്മം എന്ന് പറയുന്നത് അടുത്ത ജന്മത്തിന് വിത്തിടാണ്, അല്ലെ? ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്ന് പറയും. ഈ ജന്മം സാത്വിക ഭാവത്തോടെ ജീവിക്കുന്നവർക്കോ അന്ത്യവേളയിലെ ഭഗവത് സ്മരണയുണ്ടാവും. ഉത്തമമായിട്ടുള്ളത് എന്താണ്? അതിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, അല്ലെ? ഡെത്ത് ഈസ് ദ ഫൈനൽ എക്സാം, അല്ലെ? നമ്മൾ അതിനിടയ്ക്കൊക്കെ കുറെ പരീക്ഷകളൊക്കെ എഴുതും. ഇപ്പൊ ബോർഡ് എക്സാം എഴുതണ ഒരു കുട്ടിക്ക് ഇടയ്ക്കും പല പരീക്ഷകൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോ നമുക്ക് പല തടസ്സങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെ? അതൊക്കെ ക്ലാസ് ടെസ്റ്റ് പോലെയാ. അതിനെയൊക്കെ അതിജീവിച്ച് ഫൈനൽ എക്സാം ഡെത്തിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം, അല്ലെ? നല്ലോണം പരീക്ഷയ്ക്ക് പഠിച്ചാൽ മാത്രമാണ് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. അതുപോലെയാണ്. പറ്റിയില്ലെങ്കിലോ, ഫൈനൽ എക്സാമിൽ നമ്മൾ ഫെയിലായാലോ നമുക്ക് വീണ്ടും ജനിക്കണം ഇവിടെ, അല്ലെ? അപ്പൊ നമ്മള് ഇപ്പൊ തന്നെ പ്രാക്ടീസ് തുടങ്ങാം. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാനൊന്നും ഭഗവാൻ ആരോടും പറയണില്ല. പ്രവൃത്തി ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ ഭഗവത് സ്മരണ പുലർത്തുക, അത്രേ വേണ്ടൂ. ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതെ മനോബുദ്ധികളെ ഭഗവാനില് ഏകാഗ്രമാക്കി നിർത്താൻ സാധിക്കണം. അപ്പോഴാണ് അന്തേ നാരായണ സ്മൃതി ഉണ്ടാവുള്ളൂ, അല്ലേ? ഇപ്പോ ഭഗവാനോട് ഉത്കൃഷ്ടമായ പരമപ്രേമം, അതാണ് ഭക്തി എന്ന് നമ്മൾക്കറിയാം. സർവദാ ഈശ്വരോന്മുഖമായിട്ട് ഇരിക്കാൻ നോക്കണം. മോക്ഷം പോലും ആഗ്രഹിക്കാതെ ഈശ്വരനിലേക്ക് തന്നെ മനസ്സിങ്ങനെ ഇടതടവില്ലാതെ ഒഴുകണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഒടുവില് അന്ത്യവേളയിലും ഭഗവാനെ സ്മരിക്കാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ഇവിടെ കാണിച്ചിരിക്കുന്നത് പ്രഹ്ലാദ്, നമ്മൾ ഈ കഥ മുമ്പ് പറഞ്ഞതാ. പ്രഹ്ലാദ് അസുരക്കുട്ടി, അല്ലെ? അസുരക്കുട്ടികളെയൊക്കെ
ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ പ്രഹ്ലാദന് സാധിച്ചു. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. കർമ്മം സ്വധർമ്മം കാം കർത്തേ രഹോ നാം ജപത്തേ രഹോ, അത്രേ വേണ്ടൂ. നമ്മളുടെ എല്ലാ സ്വധർമ്മം ഡ്യൂട്ടി ഓക്യുപേഷണൽ ഡ്യൂട്ടീസ് എന്തൊക്കെ ഉണ്ടോ, ഓരോരുത്തർക്കും ഓരോ കർമ്മമണ്ഡലത്തില് പ്രവർത്തിക്കാനുണ്ടാവും. അതൊക്കെയും ചെയ്യാം. പക്ഷെ അപ്പോഴൊക്കെയും മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കണം. സ്പിരിച്വൽ ലൈഫും മെറ്റീരിയൽ ലൈഫും ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റണം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. ഇപ്പൊ ഭഗവാന്റെ നാമങ്ങള് ജപിക്കുക, അതാണ് ഏറ്റവും പ്രൈമറിലി നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? പിന്നീട് നമുക്ക് യമനിയമങ്ങൾ പാലിക്കാം, ABCD ഫോർമുല ഉണ്ട്, അത് ഫോളോ ചെയ്യാം. അങ്ങനെ കൂടുതൽ കൂടുതൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, അല്ലെ? അപ്പൊ നാമജപം അത് കമ്പൽസറി ആയിട്ട് ചെയ്യാല്ല. 8ാമത്തെ ശ്ലോകം. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാനുള്ള സൂത്രം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്താ? ഭഗവാനെ ആ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ധ്യാനിക്കുക. ഭഗവാന്റെ ആ സർവ ഉത്തമമായിട്ടുള്ള ശ്രേഷ്ഠതമമായ ആ സ്റ്റാറ്റസ് നമ്മൾ മനസ്സിലാക്കുക, ധ്യാനിക്കുക എപ്പോഴും. ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്. അതായത് ഭക്തി ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകള് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴും നമ്മൾ വ്യതിചലിക്കരുത്, ദൃഢനിശ്ചയത്തോടെ മുന്നേറണം. തുടർച്ചയായിട്ട് ഭഗവത് സ്മരണ ഉണ്ടാവുക, ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക, അങ്ങനെ ചെയ്യുക. അങ്ങനെയുള്ള ആള് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാനോട് ഉറപ്പ് തരാണ്. 9ാമത്തെ ശ്ലോകം. കവിം പുരാണമനുശാസിതാര മനോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരം അചിന്ത്യ രൂപമാദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാ ധ്യാനിക്കണ്ടേ, അതാ ഇവിടെ പറഞ്ഞു തരുന്നത്. ഭഗവാൻ സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, സർവത്തിന്റെയും നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും എന്നാ സകലത്തിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്കൊക്കെ അതീതനാണ് ഭഗവാൻ, അല്ലെ? നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല ഭഗവാന് എത്ര രൂപങ്ങളാണ്, എത്ര വിശ്വവ്യാപ്തമായ രൂപമാണ്, അല്ലെ? തേജസ്വി, ആദിത്യ തേജസ്വി ആയിട്ടുള്ള ഭൗതിക പ്രകൃതിക്കൊക്കെ അതീതനാണ്, ഗുണാതീതനാണ്, മായാതീതനാണ് ഭഗവാൻ. അങ്ങനെയുള്ള നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനാണ് ഭഗവാൻ, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന് എന്നറിഞ്ഞ് ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായ അവസ്ഥ അത് ശരിയായി മനസ്സിലാക്കി ഭഗവാനെ ധ്യാനിക്കുക. അങ്ങനെയാണ് നമ്മള് ധ്യാനം ചെയ്യേണ്ടത് എന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ്. കവി എന്ന് പറഞ്ഞ സർവജ്ഞനാണ് ഭഗവാൻ, സർവജ്ഞനാ. ഭഗവാൻ ഇനി അറിയാനൊന്നുമില്ല, അല്ലെ? എല്ലാ ഐശ്വര്യങ്ങളും സമ്പൂർണമായിട്ടുണ്ട് ഭഗവാനില്. ഭൂതഭാവി വർത്തമാനം എല്ലാം അറിയാം ഭഗവാന്. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. ഓരോ ജീവസത്തയുടെയും ഉള്ളില് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. നമുക്ക് അത്ര ചെറുതാണ്. എന്നാലോ ഈ ഗ്രഹവ്യൂഹങ്ങളെയൊക്കെ നിലനിർത്തി പോരുന്ന ആദിപൂമാൻ ഭഗവാനാണ്. അപ്പോ ഭഗവാന്റെ ശക്തി പ്രഭാവം അചിന്യാണ്.
ആധ്യാത്മിക ലോകത്തോട് ഉപമിച്ചാല് നമ്മുടെ ഈ ഭൗതിക ലോകം ഉണ്ടല്ലോ, വളരെ നിസ്സാരമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതിനെ തന്നെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ സർവജ്ഞത്വം നമുക്ക് മനസ്സിലാക്കാം അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമൊക്കെ നേടുക. ബുദ്ധിയുള്ളവര് അങ്ങനെയാ. വേദങ്ങള്, പുരാണങ്ങള്, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഇതൊക്കെ പഠിക്കും. എന്നിട്ടോ ധർമ്മ അനുസൃതമായിട്ട് ജീവിക്കാം. അത്രേ ചെയ്യണ്ടു. അപ്പൊ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം അല്ലെ. ഭഗവാനെ പ്രാപിക്കേണ്ട വഴിയാണ് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി എന്താ വിഷമം നമുക്ക്? ഹരേ കൃഷ്ണ. എല്ലാ പേരും ധ്യാനിക്കണത് വിഷ്ണുവിനെ തന്നെയാ. ഇവിടെ ബ്രഹ്മാവ് ആരെയാ ധ്യാനിക്കണത്? മഹാവിഷ്ണുവിനെയാ. അതുപോലെ ഇവിടെ ശിവപാർവതിമാരെ, ശിവനും പാർവതിയും ആരെയാ ധ്യാനിക്കണത്? വിഷ്ണുവിനെ തന്നെയാ ധ്യാനിക്കണത്. 10ാമത്തെ ശ്ലോകം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. എങ്ങനെ വേണം? ഈ പ്രാണവായുവിനെയൊക്കെ ഉയർത്തിയിട്ട് ജീവന് പരമപുരുഷനെ പ്രാപിക്കാമെന്ന മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ടിട്ട് അതൊക്കെ നമുക്ക് പറ്റുമോ? അറിയില്ല അല്ലെ. നമ്മൾ സാധാരണ ലൗകികരാ. യോഗികൾക്കൊക്കെ ചിലപ്പോ സാധിച്ചേക്കും അല്ലെ. അങ്ങനെ യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായിട്ട് മനസ്സ് ചഞ്ചലപ്പെടാതിരുന്നാ മതി. അപ്പൊ നമ്മളും യോഗി തന്നെയാ. പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാനുള്ള ആ എല്ലാ ടെക്നിക്സും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ് അല്ലേ. ഇപ്പോ ഏതൊന്ന് ലഭിച്ചാലാണോ ഒരു മനുഷ്യൻ പരിപൂർണനാകുന്നത്, അമരനാകുന്നത്, തൃപ്തനാകുന്നത്, സന്തുഷ്ടനാകുന്നത്? അപ്പൊ പിന്നെ മറ്റൊന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. എല്ലാം നിസ്സാരമായിട്ട് തോന്നും. ഭക്തി കൊണ്ട് തന്നെ സർവ്വ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങളും അയാളെ പിന്തുടർന്നുകൊണ്ടിരിക്കും എന്നാണ്. അപ്പൊ നമ്മൾ ചിത്തവൃത്തികളൊക്കെ ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കുക, നിറഞ്ഞ തൃപ്തനാവുക. സുദാമായ പോലെ അല്ലെ. സുദാമാക്ക് എന്തായിരുന്നു? പൂർണ്ണ തൃപ്തനായിരുന്നു. എന്താ കാരണം? ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു അദ്ദേഹത്തിന്. അതുകൊണ്ട് യത് ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി അമൃതോ ഭവതി തൃപ്തോ ഭവതി എന്നാ നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നത്. ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു കഥയാ. എന്താ പറയാ, കന്യാകുബ്ജം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യത്തില്, ഒരു സ്ഥലത്ത് ദിക്കില് പണ്ട് അജാമിളൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ധർമ്മങ്ങള്, ബ്രാഹ്മണനാ, എല്ലാ ബ്രാഹ്മണ്യ ധർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചോണ്ട് വന്ന വേളയില് തന്റെ ധർമ്മങ്ങളെല്ലാം വിട്ട് ഒരു വേശ്യാലംബടനായി തീരാണ്. കാട്ടില് ദർഭ പറിക്കാൻ പോയപ്പോ അവിടെ ഒരു വേശ്യാസ്ത്രീയുടെ രതികൾ കണ്ടു. അങ്ങനെ അപ്പൊ ആ വേശ്യയെ കിട്ടണം. അങ്ങനെ ആ വേശ്യ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. അപ്പോഴോ ജീവിക്കാൻ മാർഗയില്ല. ഇവൾക്ക് കുറെ ഡിമാൻഡ്സാ. അപ്പൊ വഴിപോക്കരെയൊക്കെ തട്ടിപ്പറിക്കും, ഹിംസിക്കും, മോഷണം ചെയ്യും. അങ്ങനെ ഇവളെ പരിപോഷിപ്പിച്ചു. അവളിലോ 10 പുത്രന്മാരുണ്ടായി. 10ാമത്തെ പുത്രന് എന്തോ സൗഭാഗ്യം കൊണ്ട് നാരായണൻ എന്ന് പേരിട്ടു. പൂർവഭാഗ്യം. അങ്ങനെ ആ പുത്രനിലോ അജാമിളന് വലിയ വാത്സല്യ ഉണ്ടായത്. വൃദ്ധനായി അപ്പോഴത്തേക്കും. അങ്ങനെ ആ നാരായണൻ എന്ന് പറഞ്ഞ ആ കുഞ്ഞിന്റെ ലീലകൾ കണ്ട് കളഭാഷണങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ എന്തു ചെയ്യുമ്പോഴും ആ ബാലനെ തന്നെ ചിന്തിച്ചു ദിവസങ്ങൾ ഇങ്ങനെ പോയി. തനിക്ക് മൃത്യു ആസന്നമായി എന്നുള്ള കഥ പോലും അറിഞ്ഞില്ല. മരണസമയത്ത് അടുത്തപ്പോ അതിഭയങ്കരന്മാരായിട്ടുള്ള യമദൂതന്മാര് വരികയാണ്. കണ്ടിട്ട് ഭയചകിതനായിട്ടുള്ള നാരായണ എന്ന് ഉച്ചത്തിലെ പുത്രനെ വിളിക്കുകയാണ്. ഭഗവാന്റെ തിരുനാമം കേട്ടിട്ട് ഉടൻ തന്നെ ഭഗവത് പാർഷദന്മാര് അവിടെ പ്രത്യക്ഷീഭവിച്ചു. അപ്പൊ ദാസീപതിയായ അജാമിളനെ വലിച്ചുകൊണ്ടുപോണ യമകിങ്കരന്മാരെ അവര് തടഞ്ഞു. കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞു. അപ്പൊ യമകിങ്കരന്മാർ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ആരുടെ ആളാ? എന്തിനാ വന്നത്?
ധർമ്മരാജന്റെ കൽപ്പനയാണ് ഇവനെ കൊണ്ടു ചെല്ലണം, നിങ്ങൾ എന്തിനാ തടയണത് എന്ന്. അപ്പൊ ഭഗവത് പാർഷദന്മാര് മന്ദഹസിച്ച് പറയാണ്, നിങ്ങൾ ധർമ്മരാജന്റെ ആളുകളാണെങ്കിൽ ധർമ്മത്തിന്റെ ആ സ്വരൂപം എന്ത്, അതിന്റെയും യജമാനൻ ആയിട്ടുള്ള വിഷ്ണുവിന്റെ കിങ്കരന്മാരാ പാർഷദന്മാരാ ഞങ്ങള് എന്ന് പറഞ്ഞു. അപ്പോ എല്ലാ ജീവാത്മാക്കൾക്കും ഗുണബദ്ധരായതുകൊണ്ട്, ഗുണത്രയം ഉള്ളതുകൊണ്ട് പുണ്യപാപങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രായശ്ചിത്തം, ഓരോ പാപത്തിനും പ്രായശ്ചിത്തം ചെയ്യാത്ത പക്ഷം എല്ലാവരും ദണ്ഡ്യന്മാരല്ലേ എന്നൊക്കെ ഈ യമദൂതന്മാര് ചോദിക്കും. അപ്പോഴ് പറയാണ്, വേദശാസ്ത്രങ്ങളൊക്കെ അഭ്യസിച്ചിട്ടുള്ള ബ്രാഹ്മണനായിരുന്നു, വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട്, സർവഭൂതങ്ങളെയും സുഹൃത്തായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കല് ഫലപുഷ്പങ്ങളൊക്കെ പറിക്കാൻ വനത്തിൽ വന്ന് മടങ്ങി വരുന്ന സമയമാണ് ഈ ദാസിയെ കണ്ട് മോഹിതനായത്. അപ്പോഴാ സ്വധർമ്മത്തെയും സ്വപത്നിയെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവളെ പോഷിപ്പിക്കാൻ വേണ്ടി അധർമ്മമൊക്കെ ചെയ്യേണ്ടി വന്നത്. അങ്ങനെ അനവധി കാലം ചെയ്ത പാപത്തെയൊക്കെ നശിപ്പിച്ച് ശുദ്ധനാക്കാനാണ് ഞങ്ങള് ധർമ്മരാജ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടു പോണത് എന്ന് പറഞ്ഞു കിങ്കരന്മാര്. അപ്പോ ഭഗവത് പാർഷദന്മാര് പറഞ്ഞു, ധർമ്മരഹസ്യം അറിഞ്ഞിട്ട് പ്രജകളെ ശാസിക്കേണ്ടവര് അതറിയാതെ അക്രമം ചെയ്യാൻ പറ്റില്ല. ഈ അജാമിളൻ ഈ ജന്മത്തിലേതിൽ മാത്രമല്ല, കോടി കോടി ജന്മങ്ങളിലെ മഹാപാപങ്ങൾക്കൊക്കെ പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. എന്താ കാരണം? ഈ ജഗന്മംഗളമായിട്ടുള്ള ആ ഭഗവാന്റെ തിരുനാമം ഉച്ചരിച്ചുല്ലോ, അതിൽ ഒരക്ഷരം ഉച്ചരിച്ചാൽ തന്നെ മതി എന്നിരിക്കെ നാരായണ എന്നിപ്രകാരം 4 അക്ഷരങ്ങളും പൂർണ്ണമായിട്ട് ഉച്ചരിച്ചു. ഏത് മഹാപാപിയും അവിടുത്തെ തിരുനാമോച്ചാരണത്തില് ശുദ്ധന്മാരായി തീരും എന്ന്. മറ്റൊരു പ്രായശ്ചിത്തവും ഇതുപോലെ പാപവാസനയെ ആത്യന്തികമായിട്ട് നശിപ്പിക്കില്ല എന്ന്. ഭഗവൻ നാമം അറിഞ്ഞോ അറിയാതെയോ എങ്ങനെ ഉച്ചരിക്കപ്പെട്ടാലും സർവപാപങ്ങളെയും സമൂലം നശിപ്പിച്ചു കളയും എന്നാണ്. അപ്പോ നിങ്ങൾക്കിനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ യജമാനനായിട്ടുള്ള ധർമ്മരാജനോട് പോയി ചോദിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ ഈ കിങ്കരന്മാര് പോകാണ്. അപ്പൊ ഇതാണ് എന്താ പറയാ, യമകിങ്കരന്മാര്. ഇത് ഭഗവത് പാർഷദന്മാര് വന്നിരിക്കുകയാണ് ആ മരണവേളയില്. അങ്ങനെ ഇദ്ദേഹം ഇതെല്ലാം കേൾക്കുന്നുണ്ട്, ഇവരുടെ സംഭാഷണമൊക്കെ. അങ്ങനെ ഇദ്ദേഹത്തിന് വളരെയധികം പ്രായശ്ചിത്തം തോന്നി. കഷ്ടം, ഞാൻ എന്താ ചെയ്തത്? പതിവ്രതയായ പത്നിയെയും വാത്സല്യനിധികളായ മാതാപിതാക്കളെയും ഉപേക്ഷിച്ചിട്ട് വെറും ഒരു കുലടയെ ആശ്രയിച്ചില്ലേ? സർവധർമ്മങ്ങളും ഭഗവത് ആരാധനയും വിട്ടിട്ട് നീചമായിട്ടുള്ള ജീവിതം നയിച്ചില്ലേ? ആ ഭഗവാന്റെ കരുണ ഇപ്പോഴും എൻ്റെ നേരെ ഉണ്ട്. അല്ലെങ്കിൽ മരണസമയത്ത് എനിക്ക് അവിടുത്തെ തിരുനാമം ജപിക്കാൻ സാധിക്കില്ല അല്ലെ? ഇപ്പൊ സാധിച്ചു. ഏതായാലും ജീവിതശേഷം ഭഗവത് സേവയിൽ തന്നെ വിനിയോഗിക്കും എന്ന് ചിന്തിച്ചിട്ട് എല്ലാം വിട്ട് അദ്ദേഹം ഹരിദ്വാറിലേക്ക് പോയി എന്നാണ്. അങ്ങനെ അവിടെ 12 വർഷത്തോളം ഭഗവത് സേവന നിരതനായതിനു ശേഷം ഭഗവത് പാർഷദന്മാരാലെ നീതനായിട്ട് ഭഗവത് ലോകം പ്രാപിച്ചു. ഇവിടെ കണ്ടോ, വിമാനം വന്നിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയി. അപ്പോ അജാമിളൻ, ഇത്ര മഹാഭാവിയായിട്ടുള്ള അജാമിളൻ പോലും സങ്കേതമായി ഇങ്ങനെ ശുദ്ധനാമല്ല, മകനെ വിളിച്ചതാ അല്ലെ? ഭഗവത് നാമം ഉച്ചരിച്ചപ്പോ നിത്യാനന്ദം പ്രാപിക്കാൻ പറ്റി. അപ്പൊ ശ്രദ്ധാഭക്തി പുരസ്സരം ആ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉച്ചരിച്ചാലത്തെ ഫലം എത്ര വലുതായിരിക്കും? അതാണ് നമ്മൾ ഇവിടെ അറിയേണ്ടത്. ഹരേ കൃഷ്ണ. 14ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ എന്ത് ചെയ്യണം ഭഗവാനെ പ്രാപിക്കാൻ? ഭഗവാൻ സുപ്രാപ്യനാവാൻ എന്താ നമ്മൾ ചെയ്യേണ്ടേ? നിരന്തരമായ ഭക്തിയുത സേവനം ചെയ്യണം, സ്ഥിരചിത്തനാവണം അല്ലെ? മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവരുത്. അങ്ങനെ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം. അങ്ങനെയുള്ള അങ്ങനെയുള്ള ആള് യോഗനിഷ്ഠനാണ്. അങ്ങനെയുള്ള ആൾക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ ഭക്തി യോഗം ചെയ്യണം, അതാ ഇവിടെ പറയണത്. ഭക്തൻ എന്ന് പറഞ്ഞ വൃന്ദാവനത്തിലോ ബദരിയിലോ ഒന്നും താമസിക്കണമെന്നില്ല. എവിടെ താമസിക്കുകയാണെങ്കിലും ഭക്തിപൂർവമായ സേവനം കൊണ്ട് അവിടം വൃന്ദാവനമാക്കി മാറ്റാൻ സാധിക്കും. അദ്വൈത ആചാര്യൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്നുണ്ട്, ഭഗവാനെ,
അങ്ങ് എവിടെയുണ്ടോ അവിടെ വൃന്ദാവനാണ് എന്ന് ചൈതന്യ മഹാപ്രഭു അല്ലേ അദ്ദേഹം ഭക്തി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കരുണാവതാരം ആയിട്ട് കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്നിട്ടുള്ളതാ. അപ്പൊ അദ്ദേഹത്തിനോട് അദ്വൈതാചാര്യൻ പറയാണ്, അങ്ങ് എവിടെ ഉണ്ടായാലും അവിടമൊക്കെ വൃന്ദാവനം തന്നെയാണ് എന്ന്. അപ്പൊ 5 തരം ഭക്തരുണ്ട് എന്നാണ്. ശാന്തഭക്തര്, ദാസ്യഭക്തര്, സഖ്യഭക്തര്, വാത്സല്യ ഭക്തര്, മാധുര്യ ഭക്തര്. അപ്പൊ ശാന്തഭക്തരുടെ ഉദാഹരണമായിട്ട് സുരഭി പശുക്കളെയൊക്കെ പറയാം. ദാസ്യഭക്തരില് ഉദാഹരണമായിട്ട് ഹനുമാൻ സ്വാമി പറയാം. സഖ്യഭക്തരില് അർജുനനെ പറയാം. വാത്സല്യഭക്തിയോ യശോദാമ, നന്ദഗോപരൊക്കെ. മാധുര്യഭക്തിയോ ഗോപികമാരുടെ ഭക്തിയാ. അങ്ങനെ ഭാവഭക്തി 5 തരമുണ്ട് എന്നാണ്. ഇപ്പൊ ശ്രീല പ്രഭുപാദ് പറയും സാൻഡ്വിച്ച് പ്രോഗ്രാം എന്ന് പറയും. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, എന്നിട്ട് സ്നാനമൊക്കെ കഴിച്ച് നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി മംഗളാരതിയൊക്കെ ചെയ്യുക, ജപം ചെയ്യുക, ഭഗവാന്റെ മുമ്പില് ഡാൻസിങ് അല്ലെ, സിംഗിങ്, ഡാൻസിങ് ഒക്കെ ചെയ്യുക. അങ്ങനെ പിന്നെ ഫീസ്റ്റിംഗ്, ഭക്ഷണം പ്രസാദമായിട്ട് ആഹാരം കഴിക്കുക. പിന്നെയോ ജ്ഞാനം സമ്പാദിക്കുക അല്ലെ, ജ്ഞാനാർജനം ചെയ്യുക. വീണ്ടും നമ്മൾ നമ്മുടെ 10 മണിയാകുമ്പോൾ നമ്മുടെ ഓഫീസ് ഡ്യൂട്ടി എന്താണ്, നമ്മുടെ കർത്തവ്യം അതൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് വൈകിട്ട് വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുക. സാൻഡ്വിച്ച് പ്രോഗ്രാം എന്നാ പറയാ. ഹരേ കൃഷ്ണ. 15 മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇവിടെ എന്താ പറയണേ? അപ്പൊ ഭക്തിയോഗമാണ് ഏറ്റവും നല്ലത്, ഭഗവാനെ പ്രാപിക്കാൻ പറ്റുന്നത് അല്ലെ. അങ്ങനെ പ്രാപിച്ച് ഭഗവത് പ്രാപ്തി കിട്ടിയ ആൾക്കാരോ പിന്നെ പരിപൂർണതയാണ് അവർക്ക്. പിന്നീട് അവർക്ക് ഈ ദുഃഖാലയത്തിലേക്ക്, അശാശ്വതമായ ഭൗതിക ലോകത്തേക്ക് വരേണ്ടതില്ല. ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇവിടെ എന്താ പറയണേ? മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം എന്നാ പറയണേ. ഈ ഭൗതിക ലോകത്തിനെ പറയണ പേരാ. എന്താ പേര്? ദുഃഖാലയം അശാശ്വതം. ശാശ്വതമല്ല ഇവിടെ അല്ലെ, ഭൗതികതയില്. ഇപ്പൊ നമ്മളുടെ ശരീരം എവിടെയുണ്ട്? കുറച്ചു കൊല്ലം കഴിഞ്ഞാൽ നമ്മളില്ല അല്ലെ, ശരീരം ഇല്ല, അവിടെ നശിച്ചു. അപ്പോ ആ ദുഃഖാലയം, ശാശ്വതമല്ലാത്ത ആ ദുഃഖാലയമാണ് ഈ ഭൗതിക ലോകം. അവിടേക്ക് വീണ്ടും വീണ്ടും ഭഗവാനെ പ്രാപിച്ചാ പിന്നെ വരേണ്ടതായിട്ട് വരില്ല. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ഈ ദുഃഖപൂർണമായ ലോകത്തിലെ തന്നെ ജനിക്കുക മരിക്കുക, ജനിക്കുക മരിക്കുക, അങ്ങനെയായിട്ട് ജീവിക്കേണ്ടി വരും. അപ്പോ പരിപൂർണത നേടുക എന്ന് പറഞ്ഞ ഗോലോക വൃന്ദാവനം എന്നുള്ള ആ കൃഷ്ണലോകം പ്രാപിക്കുക അല്ലെ. അങ്ങനെയുള്ള ഒരാള് ഭൗതിക ലോകത്തിലേക്ക് പിന്നെ തിരിച്ചു വരുന്നില്ല. ഈ സർവോത്കൃഷ്ട ഗ്രഹത്തെ വൈദിക സാഹിത്യം എന്താ വിളിക്കണേ? അവ്യക്തം, അക്ഷരം എന്നാണ്. അവ്യക്താണ് ആർക്ക്? ആ ഭക്തന്മാർക്ക്. വ്യക്താവില്ല. അക്ഷരം, നാശമില്ലാത്തതാണ്. പരമാം ഗതി എന്നും വിളിക്കും. അതാ ഇവിടെ സംസിദ്ധിം പരമം ഗത എന്നിവിടെ പറയണത്. അപ്പൊ ഏറ്റവും പരമഗതിയാണ് അത്. ഭൗതിക ദൃഷ്ടിക്ക് ഗോചരമല്ലാത്തതും വിവരണാതീതവുമാണ് ആ സമുന്നതമായിട്ടുള്ള ആ പ്രാപ്യസ്ഥാനം. മഹാത്മാക്കളുടെ ഒക്കെ ലക്ഷ്യസ്ഥാനം അതാണ് എന്ന്. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയണത് ഒരു ജയിലാണ്. ദുഃഖാലയം അശാശ്വതം അല്ലെ. ഈ ജയിലിൽ നിന്ന് നമ്മൾ എങ്ങനെയെങ്കിലും പുറത്തു കടക്കാൻ ശ്രമിക്കണം. അതാ ഭഗവാൻ അതിനുള്ള വഴികള് പറഞ്ഞു തരുന്നത്. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇതൊരു ഭാഗവത കഥ തന്നെയാണ്. പഴം വിൽക്കാൻ വരുന്ന ഒരു മാതാജി ആണ്. അപ്പൊ കൃഷ്ണന്റെ ആ കൗതുകം കാണുമ്പോ, അല്ല കൃഷ്ണനാണെങ്കിലോ ഒരു പിടി അരി വാരിയിട്ടാ പഴക്കച്ചവടക്കാരിയുടെ അടുത്തേക്ക് വരിക. നടന്നു വരുന്ന വേളയിൽ ആ അരിയൊക്കെ കയ്യിന്ന്, ചെറിയ കുഞ്ഞു കയ്യിന്ന് അതെല്ലാം ചോർന്നു പോയിട്ടുണ്ടാവും. 2 മണി അരി ആ കൊട്ടയിൽ ഇട്ട് കൊടുക്കും. അപ്പോഴോ ആ പഴക്കാരി ഈ കുട്ടിയോടുള്ള ആ അതിയായ വാത്സല്യത്താലെ, പ്രേമഭക്തിയാലെ എല്ലാം എല്ലാ പഴങ്ങളൊക്കെ എടുത്തു കൊടുക്കും. വീട്ടിലെത്തുമ്പോഴോ കൊട്ട നിറയെ രത്നങ്ങളും അല്ലെ പണവും എല്ലാമാണ് ഉണ്ടാവുക. അതാണ് ഭഗവാന് നമ്മൾ ആ ഭാവത്തോടെ, ഭക്തിഭാവത്തോടെ, സ്നേഹത്തോടെ എന്താണോ സമർപ്പിക്കുന്നത് അതിന്റെ 1000 മടങ്ങാ നമ്മൾക്ക് തിരികെ തരുന്നത്. 16 ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ
ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം, അതായത് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളതുവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അപ്പോ ആ ബ്രഹ്മഭുവനാലോക, അതായത് ബ്രഹ്മലോകം ഏറ്റവും ടോപ്പില്, നാളെ നമ്മള് ഗോലോക ചാർട്ട് കാണിക്കും, അപ്പൊ കുറച്ചും കൂടെ ക്ലിയർ ആവും. ഏറ്റവും മുകളിൽ 14 ലോകങ്ങളുള്ളതില് ഏറ്റവും മുകളിലെ ലോകമാണ്, ഗ്രഹമാണ് ബ്രഹ്മലോകം, അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയുന്നത്. ആ ബ്രഹ്മലോകം മുതൽ താഴോട്ടുള്ള എല്ലാ അധമമായ ലോകങ്ങളിലെല്ലാം തന്നെ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണ സ്ഥലങ്ങൾ തന്നെയാണ് ഈ എല്ലാ ലോകങ്ങളും. പക്ഷേ ഭഗവാന്റെ പരമപദത്തിൽ എത്തിയാലോ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പ് തരാണ്. ഇപ്പൊ പാതാളം മുതല് ബ്രഹ്മലോകം വരെയും ഭൗതിക ലോകം തന്നെയാണ്. ജനിമൃതികളും ഉണ്ട്, ദുഃഖങ്ങളും ഉണ്ട് അവിടെ. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തിലെ കൽപ്പാന്തത്തിലെ ബ്രഹ്മാവും കൃഷ്ണഭക്തന്മാരും ആധ്യാത്മിക പ്രപഞ്ചത്തിലെ തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങളിലെ ഇഷ്ടാനുസരം ചെന്നു ചേരുകയാണ് ചെയ്യുക. അപ്പോ ഒരു കലിയുഗം എന്ന് പറയണത് 4,32,000 വർഷമാണ്. ദ്വാപരയുഗോ അതിന്റെ ഇരട്ടിയാണ്, 8,64,000 വർഷമാണ് ദ്വാപരയുഗം. ത്രേതായുഗോ ഈ കലിയുഗത്തിന്റെ × 3 ആണ്, 12,96,000 വർഷം. സത്യയുഗാണെങ്കിലോ കലിയുഗം 4,32,000 ആണെങ്കിൽ അത് × 4, അപ്പൊ 17,28,000 വർഷമാണ് സത്യയുഗത്തിന്റെ ആ ലൈഫ് സ്പാന്. അതെല്ലാം കൂടുമ്പോ ാണ് ഒരു കൽപ്പമാവുന്നത്. അപ്പൊ 1000 ഇങ്ങനെയുള്ള, ഇതിപ്പോ ഒരു ചതുർയുഗം. ഈ 4 യുഗങ്ങളും കൂടിയാൽ ഒരു ചതുർയുഗം എന്ന് പറയും. അങ്ങനെ 1000 ചതുർയുഗമാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്, അത്രയും തന്നെയാണ് രാത്രിയും. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് നമ്മൾ കണക്ക് കൂട്ടി വരികയാണെന്നുണ്ടെങ്കിൽ 3,11,40,000 വർഷം ആണ് ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം, ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പൊ വലിയ വിസ്മയകരമായിട്ടുള്ള കണക്കുകളൊക്കെയാ അതൊക്കെ. 21 അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യന നിവർത്തന്തേ തഥാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. ഭഗവാന്റെ പരമമായ ധാമം എങ്ങനെയുള്ളതാണ്? അവ്യക്തമാണ്, അക്ഷയമാണ്, എന്നാലോ പരമമായ പ്രാപ്യസ്ഥാനമാണ്. ഒരിക്കൽ അവിടെ എത്തിച്ചേർന്നാല് പിന്നെ മടങ്ങി വരേണ്ടതില്ല. അതാണ് ഭഗവാന്റെ പരമമായ ധാമം എന്ന് ഭഗവാൻ വിവരിച്ചു തരിക. ഇവിടെ ഗോലോക വൃന്ദാവനത്തില് അവിടെ ഭഗവാന്റെ ലീലകളാ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഭഗവാൻ അങ്ങനെ ഓരോ ലീലയാടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പൊ എന്റെ ധാമം ഇങ്ങനെയുള്ളതാണ്, നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വരൂ എന്ന് ഭഗവാൻ ആഹ്വാനം ചെയ്യാണ് അല്ലെ. അതിനുവേണ്ടി നമുക്കും പരിശ്രമിക്കാം. 28 വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം ആത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. അപ്പോ ഈ ഭഗവാന്റെ ധാമത്തിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മ സംഹിതയിലൊക്കെ പറയുന്നുണ്ട്, ചിന്താമണി ധാമമാണത്രേ. ചിന്താമണി പ്രകര സദ്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്നാണ്. ചിന്താമണി ധാമം സർവ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്ന ഭഗവാൻ കൃഷ്ണന്റെ ആ പരമധാമത്തിനെ ബ്രഹ്മസംഹിത പറയണത്. മണിമന്ദിരങ്ങൾ നിറഞ്ഞതാ, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യ സാധനങ്ങളൊക്കെ നൽകുന്ന ലക്ഷക്കണക്കിന് കൽപ്പവൃക്ഷങ്ങൾ അവിടെയുണ്ട്. ലക്ഷക്കണക്കിന് സുരഭി പശുക്കള് അല്ലെ, ഒരിക്കലും പാല് പറ്റില്ല. 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ടുള്ള ഗോവിന്ദനും അവിടെ ഉണ്ട് എന്നാണ്. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചു എന്ന് വെച്ചിട്ട്
നമ്മളിപ്പോ വേദപഠനം നടത്തി അല്ലെങ്കിൽ യജ്ഞം ചെയ്യുന്നുണ്ട്, ദാനം കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിന്റെ പുണ്യമൊന്നും നഷ്ടപ്പെടാൻ പോണില്ല. മറിച്ചോ ഭഗവത് സേവനം ഒന്നുകൊണ്ട് തന്നെ ഈ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളൊക്കെയും തന്നെ ഒരു ഭക്തന് ലഭിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം നമുക്ക് ചെയ്തൂടെ, അല്ലെ? അവസാനോ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും ഒരു ഭക്തൻ. മറ്റേ കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യണ ആ കർമ്മകാണ്ഡി ഉണ്ടല്ലോ, കർമ്മ യോഗം ചെയ്യുന്ന ആള്, അയാള് പരമപദപ്രാപ്തി ഒന്നും കിട്ടില്ല, പുണ്യങ്ങളൊക്കെ നേടിയേക്കാം. പക്ഷെ ഭഗവത് സേവനം ചെയ്യുന്ന ആൾക്കോ പുണ്യങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും, മാത്രല്ല അവസാനം പരമധാമത്തില് എത്തുകയും ചെയ്യാം. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ടു കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ നമ്മള് കണ്ടു 4 ആശ്രമങ്ങള് ഏതൊക്കെയാ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഓരോ ആശ്രമ വ്യവസ്ഥകളിലും തൻ്റെതായ കർത്തവ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ട് ഓരോരുത്തർക്കും. ഇപ്പൊ കർക്കശ വ്രതങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ ആ ഭഗവത് സേവനം ഒന്നുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ നിഷ്പ്രഭമാക്കാം. ഇതൊന്നും പിന്നെ വേണ്ടതില്ല. അതാണ് കൃഷ്ണാവബോധത്തിന്റെ ആ ബ്യൂട്ടി എന്നാ പറയണേ. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞുമാറും. അപ്പോ ഈ ഒരു ഭക്തനെ ആദ്യമായിട്ട് നമ്മൾ കണ്ടുമുട്ടിയാൽ തന്നെ അത് നമ്മുടെ ഭക്തിയിലേക്കുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറാം. ഒരു ഭക്തനെ കണ്ടുമുട്ടുക, സത്സംഗത്തിൽ ഇരിക്കാൻ പറ്റുക, അതല്ലെങ്കിൽ ഒരു മഹാത്മാവിനെ കണ്ടുമുട്ടുക, അതൊക്കെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഭക്തി ലതാബീജം. അത് പൊട്ടി മുളയ്ക്കാൻ അത് കാരണമാവും. പിന്നെ നമ്മൾക്ക് ഭക്തിയില് പുരോഗമിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഭഗവത് സേവന കർമ്മം ചെയ്യാം. അങ്ങനെ കൃഷ്ണനെ കുറിച്ച്, കൃഷ്ണന്റെ കർമ്മങ്ങള്, നാമങ്ങള്, രൂപങ്ങള്, ലീലകള്, ഇതിനെയൊക്കെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ നമുക്ക് ഒഴിയും. അങ്ങനെ ഒഴിഞ്ഞു കിട്ടിയാലോ ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാന സമ്പാദന ഉണ്ടല്ലോ, അറിവ് നേടല്, അതില് ഉറപ്പിക്കാൻ പറ്റും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അപ്പൊ ഭഗവത്ഗീത കുറച്ചൊക്കെ മനസ്സിലാക്കിയപ്പോ ഇനിയും പഠിക്കണം എന്ന ആഗ്രഹം വരും, അല്ലെ? ഇനിയും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയണം എന്ന് തോന്നും. അപ്പോഴ് അതിൽ ആനന്ദം ഉണ്ടാവും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമ പ്രേമഭാവം ഉളവാകും. ഈ ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പോ ആ ഭക്തിയുടെ ഉച്ചകോടി പരമപ്രേമ ഭക്തി എത്തുമ്പോഴ് ഭഗവാനിൽ അങ്ങോട്ട് പരമപ്രേമ ഉണ്ടാവും. അതാണ് പരിപൂർണമായിട്ടുള്ള ഒരു അവസ്ഥ. ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റ് കിട്ടുകയായി പിന്നെ അങ്ങനെയുള്ള ആൾക്ക്. അവിടെയാണ് അയാൾ ശാശ്വതമായിട്ട് ആനന്ദിക്കുക, അല്ലെ? ഈ ഭൗതികതയിലുള്ള ആനന്ദം, സന്തോഷമൊക്കെ ക്ഷണികമാണ്, തുച്ഛമാണ്, അല്ലെ? ശാശ്വതമായിട്ടുള്ള ആനന്ദം എവിടെയാ? ഭഗവത് ധാമത്തിലാകിട്ട. ഭഗവാനെ പ്രാപിച്ചാലാണ് നമുക്ക് കിട്ടുക. ഇപ്പോ ഭഗവത്ഗീത നമ്മൾക്ക് എന്തൊക്കെയാ പറഞ്ഞു തരുന്നത്? അതൊരു ശുദ്ധ കൃഷ്ണഭക്തനിൽ നിന്ന് തന്നെ കേട്ട് പഠിക്കണം. നമ്മള് ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം അതാ പഠിക്കണത്, അല്ലെ? ഒരു ഭക്തന് മാത്രമാണ് ഭഗവത്ഗീത മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. അതിനും ഭഗവാന്റെ തന്നെ കൃപ ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് ഭഗവത്ഗീത ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ, ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനും സാധിക്കുള്ളൂ. ഈ ഗോപി ചന്ദനത്തിനെ കുറിച്ചുള്ള മഹത്വമാണ് ഇവിടെ പറയുന്നത്. ഗോപി ചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. ഗോപി ചന്ദനം ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ഗോപി ചന്ദനത്തിന്റെ മാഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. ഗോപി ചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഗോപി ചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഗർഗ സംഹിതയിൽ പറഞ്ഞിട്ടുള്ളതാ. ഇപ്പൊ എന്തൊക്കെയാണ് ഈ ഗോപി ചന്ദനം ധരിച്ചാലത്തെ ഗുണം? ഇപ്പൊ ഇവിടെ ഈ ഒരു ഷെയ്പ്പാണ്, അല്ലെ? ഗോപി ചന്ദനം ധരിക്കുന്നത്. ഈ 2 ഇത് ഭഗവാന്റെ കാലുകളാ.
ഈ ഇല രൂപത്തിലുള്ളത് തുളസി അർപ്പിക്കുക എന്നാ സങ്കല്പം. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാല് ഭൂതപ്രേത പിശാചുക്കളൊന്നും നമ്മളെ ബാധിക്കില്ല അത്രേ, ഈ ഗോപീചന്ദനം ധരിച്ച ഒരാളെ. അപ്പൊ ഈ ഈ ഈ മഹാത്മ്യം കേൾക്കുന്ന ആൾ തന്നെ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവുമെന്നാണ്. ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ അത്രയ്ക്ക് പുണ്യഫലാണ്. പിന്നെയോ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലവും കിട്ടും. ഇത് ഈ ഗോപീചന്ദനം 12 നമ്മുടെ ശരീരത്തിലെ 12 സ്ഥലത്ത് ധരിക്കണം. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ എന്ന് പറഞ്ഞു. എല്ലാം ബ്ലാക്ക് ബോക്സ് ആണല്ലോ കാണുന്നത്. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. സംശയമൊന്നുമില്ലേ? ഹരേ കൃഷ്ണ. ഗോപീചന്ദ്രത്തിൻ്റെത് മുഴുവൻ എഴുതാൻ പറ്റിയിട്ടില്ല, കുറച്ച് എഴുതിയിട്ടുണ്ട്. ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം. ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ യജ്ഞം ചെയ്ത ഫലം. ചോദ്യത്തിന്റെ ഉത്തരം എഴുതിയവര് വായിച്ചോളൂ. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതല്ല. എന്തൊക്കെയാ ചോദിച്ചത്? എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം ആരാണ്? ദേവന്മാരാരെന്ന് പറയപ്പെടുന്നത്. ചോദ്യങ്ങള് ആയി. ഇനി ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങൾ എന്തൊക്കെയാ? അവിനാശിയും അതീന്ദ്രനുമാണ് ആത്മാവ്. ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം. ജീവാത്മ ഭൗതിക ശരീരങ്ങളുടെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനമാണ് അതാണ് കർമ്മം. മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി, പ്രപഞ്ചം, അതാണ് അധിഭൂതം. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സൂര്യനെയും ചന്ദ്രനെയും എല്ലാം ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ രൂപം ഉണ്ടല്ലോ, അത് അധിദൈവം. വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവത് രൂപം, അത് അധിദൈവം. പരമാത്മരൂപേണ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ഭഗവാൻ അധിയജ്ഞൻ. അടുത്ത ചോദ്യം 8:8 എന്താ പറയണേ? എന്നെ പരമദിവ്യ പുരുഷോത്തമനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അതെ. 8:9 എന്താ പറയണേ? സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലനം ഭൗതിക വിമാനങ്ങൾക്ക് നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അതെ.
ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിൽ ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. പിന്നെ അടുത്തത് ഭൗതിക ലോകം എന്താണ്? 8:15 ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളവരെ ഓരോതരം ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ട് 8:15 അതാണോ പറയണേ? ഇല്ല, ഭക്തിയുഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണമായ ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല അല്ലേ? പിന്നെ ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ? നിർജന്മമില്ല. അത് മാത്രല്ലല്ലോ, സർവാഭിലാഷങ്ങളെയും നിറവേറ്റുന്നതാണ് ഭഗവാന്റെ പരമധാമം. ചിന്താമണി. അതെ, അവിടെ കൽപ്പവൃക്ഷങ്ങള്, സുരഭി പശുക്കള്, 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ടുള്ള ഗോവിന്ദനുണ്ട് അല്ലേ? ഒരിക്കൽ അവിടെ ചെന്നാ പിന്നെ മടങ്ങി വരേണ്ടതില്ല. ഗോപീചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എല്ലാവരും അതിൽ നോക്കി എഴുതിയിട്ടുണ്ടാവും. 8:28 എന്താ പറയണേ? ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞം, ദാനം, ഇതുകൊണ്ടുള്ള പുണ്യഫലങ്ങളെല്ലാം കിട്ടും. മാത്രമല്ല അന്ത്യത്തിലെ ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള ക്വാളിഫിക്കേഷനും കിട്ടും. പരമപദത്തിലെത്തുകയും ചെയ്യും അവസാനം. അതെ. ഈ അധ്യായത്തിന്റെ പേരെന്താ? പരമപദപ്രാപ്തി. ഇപ്പൊ 7-ാം അധ്യായം മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഏത് യോഗത്തിൽ വരും? ഭക്തി യോഗത്തിൽ വരും. അപ്പൊ ഇനി എന്തെങ്കിലും സംശയമുണ്ടോ ചോദിക്കാന്? 5 തരം ഭക്തന്മാരെ. 5 തരം ഭക്തി ഉണ്ടല്ലോ. ദാസ്യഭക്തി, വാത്സല്യഭക്തി, മാധുര്യഭക്തി, സഖ്യഭക്തി. അങ്ങനെ സഖ്യം, അർജുനൻ സഖാവല്ലേ? അർജുനൻ സഖ്യഭക്തിയിൽ പെട്ട ആളാ. സഖ്യഭക്തി അല്ലേ? അതെ. ശാന്തഭക്തി ഉണ്ട്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അങ്ങനെയാണ് 5 ശാന്തഭക്തി എന്ന് പറഞ്ഞ ഭഗവാനോട് ഇണങ്ങി ചേർന്നിട്ട് പശുക്കളൊക്കെ ശാന്തരായിട്ടുള്ള ഭക്തരാ. ദാസ്യം ഹനുമാൻ സ്വാമി. പിന്നെ വാത്സല്യം അമ്മമാര് അല്ലേ? യശോദാമ്മ, നന്ദഗോപര്, ദേവി, അങ്ങനെയുള്ളവരൊക്കെ വാത്സല്യ ഭക്തരാ. മാധുര്യ ഭക്തര് ഗോപികമാര്. ഭാവഭക്തി 5 തരം. അങ്ങനെ 5 തരം ഭാവഭക്തികൾ അല്ലേ? ഭാവഭക്തി. പിന്നെന്തെങ്കിലും? നാളെ നമുക്ക് ഗോലോക ചാർട്ട് കാണാം. അപ്പൊ നമ്മുടെ 7-14 ലോകം, ഗോലോകം എവിടെയാ സ്ഥിതി ചെയ്യണേ, നമ്മൾ എത്രയോ താഴെയാണോ എന്നുള്ളതൊക്കെ ഒരു ഐഡിയ ചെറുതായിട്ട്. ഗോലോകത്തിനെയൊക്കെ പറ്റിയിട്ട് വിവരിക്കണമെങ്കിൽ 2 മണിക്കൂർ വേണം. നമ്മളൊരു 5 മിനിറ്റ് കൊണ്ട് അതൊന്ന് ഓടിച്ചു നോക്കി പോകും നാളെ. ഹരേ കൃഷ്ണ.